എല്ലാവർക്കും നമസ്കാരം. മഹാനായ ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യം വിടവാങ്ങി. ചെന്നൈയിലെ MGM ആശുപത്രിയിലായിരുന്നു അന്ത്യം. മരണം സ്ഥിരീകരിച്ചത് മകനായ ചരണായിരുന്നു. ഏകദേശം 40,000-ത്തോളം പാട്ടുകളാണ് എസ് പി ബാലസുബ്രഹ്മണ്യം പാടിയത്. ഇതിൽ 100-ഓളം മലയാളം ഗാനങ്ങളും ഉൾപ്പെടും. രാജ്യം പത്മശ്രീയും പത്മഭൂഷണും നൽകി എസ് പി ബിയെ ആദരിക്കുകയും ഉണ്ടായി. ഗായകൻ എന്ന വിശേഷണത്തിൽ മാത്രം ഒതുങ്ങുകയില്ല എസ് പി ബി. സംഗീത സംവിധായകൻ, അഭിനേതാവ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് തുടങ്ങി കൈവയ്ക്കാത്ത മേഖലകൾ ഒന്നുമില്ല. ഒരു ദിവസം 17 പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് ചരിത്രം സൃഷ്ടിക്കുകയും എസ് പി ബി ചെയ്യുകയുണ്ടായി. മാത്രമല്ല, ഈ ഒരു കോവിഡ് കാലത്ത് സംഗീതത്തിലൂടെയും അല്ലാതെയും ധാരാളം സഹായങ്ങളും ആശ്വാസ വാക്കുകളും എസ് പി ബി നൽകുകയുണ്ടായി. കോവിഡ് ബാധിച്ച് എസ് പി ബാലസുബ്രഹ്മണ്യത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് രോഗം സുഖമായി വരുന്നു എന്ന് മകൻ തന്നെ അറിയിക്കുകയും ചെയ്തു. പിന്നീടാണ് അപ്രതീക്ഷിതമായി അദ്ദേഹത്തെ മരണം കൊണ്ടുപോയത്. വാർത്ത ഞെട്ടലോടെയാണ് സംഗീത ലോകവും സംഗീത പ്രേമികളും കേട്ടത്. മഹാനായ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാട്ടിലൂടെ ഇനിയും കുറേയധികം കാലം, ലോകാവസാനം വരെ അദ്ദേഹം ജീവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മഹാനായ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന് 1,000 ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി. നന്ദി, നമസ്കാരം.